ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് സ്ത്രീകൾക്ക് എത്രത്തോളം വില കൊടുക്കുന്നുണ്ട്? മോർ ലൈക്ക് റിലീജിയൻ ആയാലും അല്ലെങ്കിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യം അനുസരിച്ചായാലും എത്രത്തോളം സ്ത്രീകൾക്ക് വില കൊടുക്കുന്നുണ്ട്? ചില പ്രത്യേക അമ്മാവന്മാരുടെ ഇടയിൽ നിന്ന് കേൾക്കാം ഇന്ത്യയിലാണ് സ്ത്രീകൾക്ക് ഏറ്റവും വില കൊടുക്കുന്നതെന്ന്. എന്നാൽ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വില കൊടുക്കുന്നുണ്ടോ? അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് സ്ത്രീകളെ അടുക്കളയിൽ തന്നെ അടച്ചിടാനായി ഒരു പ്രത്യേക തരം പുരുഷന്മാർ ശ്രമിക്കുന്നു? 90s കാലഘട്ടത്തിൽ വെറും സാധാരണക്കാരായ മനുഷ്യരെ താഴ്ന്ന ജാതികൾ എന്ന് പറഞ്ഞ് താഴ്ത്തിയതുപോലെ ഇന്നും ഈ 2020 വരെ സ്ത്രീകളെ താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില പ്രത്യേക തരം മതങ്ങളും സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിനെ വരെ ചൂഷണം ചെയ്യുന്നുണ്ട്. നമുക്ക് ചുറ്റിനുള്ള ഓരോ മതങ്ങളിലെയും സ്ത്രീവിരുദ്ധത പറയുകയാണെങ്കിൽ നമുക്കതിന് മറ്റൊരു വീഡിയോ ചെയ്യേണ്ടി വരും. സ്ത്രീയോ പുരുഷനോ ഒരു ബസ് സ്റ്റോപ്പിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടാൽ നമുക്ക് ആർക്കും പിടിക്കാറില്ല, അല്ലേ? അങ്ങനെ ഏതെങ്കിലും സ്ത്രീയോ പുരുഷനോ ഒരുമിച്ചിരിക്കുന്നത് കണ്ടാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ സ്ത്രീയെ വിളിച്ച് നമ്മുടെ വാഹനത്തിലേക്ക് കയറ്റാം. നമ്മുടെ ആണത്തെ നമ്മൾ തെളിയിക്കണമല്ലോ എന്ത് ചെയ്താലും. നമ്മൾ ആ സ്ത്രീയെ വിളിച്ച് വാഹനത്തിലേക്ക് കയറ്റിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുക്കുക. എന്നിട്ട് ആ മാതാപിതാക്കളോട് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാലാണ് നമ്മളൊരു യഥാർത്ഥ ആണാവുകയുള്ളൂ. ആണത്തെ തെളിയിക്കാനുള്ള അടുത്ത ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചുറ്റിനും ഒരുപാട് സ്ത്രീകളുണ്ടാവുമല്ലോ. അങ്ങനെ ഓരോ സ്ത്രീകളെയും നമ്മൾ ആങ്ങളയാക്കി എടുക്കുക. നമ്മൾ ആ സ്ത്രീകളുടെ ആങ്ങളയാണ്. അങ്ങനെ ആ ഒരു അധികാരബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ അവരുടെ ആങ്ങളെയാണെന്നും പറഞ്ഞ് അവരെ ഒരുപാട് ടോർച്ചർ ചെയ്യണം. ടോർച്ചർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരെ ഏതെങ്കിലും പുരുഷൻ്റെ കൂടെ സംസാരിക്കുന്ന വേണ്ട, നമ്മൾ അപ്പം വീട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനത്തെ പലവിധ കാര്യങ്ങൾ ചെയ്ത് നമ്മളൊരു ശരിക്കും ഓൺലൈൻ ആങ്ങളെയല്ല, റിയൽ ആങ്ങളെയാവണം. അതാണ് പുരുഷത്വത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷണം. നമ്മളൊരു ഉത്തമ പുരുഷനാണെന്ന് തെളിയിക്കാനുള്ള മൂന്നാമത്തെ ടിപ്പ് ഇതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പ് ആയാൽ ആ ബ്രേക്കപ്പിന് കാരണം ആ സ്ത്രീയാണെങ്കിൽ അവളെ പരമാവധി നമ്മൾ തേപ്പുകാരി എന്ന് വിളിക്കാം. കൂട്ടുകാരുടെ മുമ്പിലും അങ്ങനെ പല നമ്മൾ അനാവശ്യമോ എല്ലാം നമുക്ക് വിളിക്കാൻ പറ്റുന്ന എല്ലാം നമ്മൾ ആ സ്ത്രീയെ പറ്റി പറയുക. അങ്ങനെ കൂട്ടുകാരന്മാരുടെ മുമ്പിൽ വെച്ച് അവളെ അവീർത്തിപ്പെടുത്തുക. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്താലാണ് നമ്മൾ ഉത്തമ പുരുഷൻ്റെ മൂന്നാമത്തെ ഘട്ടം പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. ഈ മൂന്ന് സൽഗുണങ്ങളും ഒന്നിച്ചു വന്നിരിക്കുന്ന നല്ലവരായ മക്കൾ നമ്മുടെ നാട്ടിലും കാണും. ഇവരുടെ എല്ലാം മനസ്സ് എത്രത്തോളം ദൃഷ്ടമാണെന്ന് നമുക്ക് ചിന്തിക്കാമല്ലോ. ഇതുപോലത്തെ സൽഗുണ സമ്പന്നമായ മനസ്സുള്ള ആളുകളാണ് സ്ത്രീകൾക്കെതിരെ ആസിഡ് അറ്റാക്ക് പോലുള്ള പാതകങ്ങളെല്ലാം നടത്തുന്നത്. ഞാൻ ഫെമിനിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ എന്തോ വലിയൊരു പാതകം ചെയ്തിട്ടാണ് ആളുകളുടെ ഫേസും മട്ടും എല്ലാം കാണുന്നത്. എന്നാൽ എനിക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം എൻ്റെ അമ്മയ്ക്കോ എൻ്റെ പെങ്ങൾക്കോ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളും ഫെമിനിസ്റ്റ് ആണ്. ഒരു സ്ത്രീ സ്ത്രീധനത്തിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്യുകയുണ്ടായല്ലോ. അന്ന് ഒരുപാട് സ്റ്റാറ്റസുകളും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം ഇവന്മാർ പിന്നെയും ഇത് തന്നെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇവർക്കറിയില്ല. ഇവരുടെ വിചാരം ഞങ്ങളെന്തോ വലിയൊരു സംഭവം ചെയ്തു, സ്ത്രീകൾക്ക് വേണ്ടി ഒരു വലിയൊരു കാര്യമാണ് ഇവന്മാർ സ്റ്റാറ്റസ് ഇട്ടത്. അങ്ങനെ ഈ ഒരു വലിയൊരു കാര്യം ഇവന്മാർ ചെയ്തതിന് ശേഷം ഇവന്മാരും ചെയ്യാൻ പോണത് ഇതൊക്കെ തന്നെയാണ്. ആ ഒരു കേസ് സ്റ്റാറ്റസ് ഇട്ട എത്ര പേര് ഫെമിനിസ്റ്റ് ആണ്? ഫെമിനിസ്റ്റ് ആവണമെന്ന് ഞാൻ പറയാറില്ല. എത്ര പേർക്ക് സ്ത്രീകൾ ഉയർന്നു വന്നെന്ന ആഗ്രഹമുണ്ട്? ഈ ഒരു കൾച്ചറിൻ്റെ ഒപ്പമാണ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സൂയിസൈഡ് നടന്നുകൊണ്ട് മാത്രമാണ് അവർ പ്രതികരിച്ചത്. എന്തുകൊണ്ട് ഇതിനു മുമ്പ് പ്രതികരിച്ചില്ല? അവിടെ ഒരു കാര്യം നടക്കണം, മോർ ലൈക്ക് മരണം പോലൊരു കാര്യം നടന്നാൽ മാത്രമാണ് ഇവർ പ്രതികരിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ മൂന്ന് സൽഗുണങ്ങളും ഒന്നിച്ചു വന്നിരിക്കുന്ന അവന്മാർ ഏത് കാര്യം വന്നാലും പ്രതികരിക്കും. ഇവന്മാർ പ്രതികരിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞോ? ഈ നാട് മൊത്തം ഞങ്ങൾക്ക് പെങ്ങന്മാരാണല്ലോ. പെങ്ങന്മാരെ കൊണ്ട് അവന്മാർക്ക് ബാധ്യത നിറഞ്ഞേക്കാണ്. അപ്പോൾ എൻ്റെ പെങ്ങന്മാരെ ഞാൻ കെട്ടിച്ചു കൊടുക്കുമല്ലോ. ഞാൻ കെട്ടിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലൊരു പ്രശ്നം അവർക്ക് വരരുത്. മനസ്സിലായില്ലേ? നല്ലൊരു ഉദ്ദേശം അവന്മാർക്ക്. അതുകൊണ്ട് ഇവന്മാർ നല്ല രീതിയിൽ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ ഇവന്മാരുടെ അത്രയും തിരക്ക് വേറെ ആർക്കും ഉണ്ടാവില്ല. നാട്ടിലും എത്രത്തോളം പെങ്ങന്മാരാ, ഇവരെല്ലാവരും ഇവന്മാർക്ക് പരിചരിക്കണ്ടേ? ഏതെങ്കിലും പുരുഷനായിട്ട് സംസാരിക്കണണ്ട, ഷൂ, അതപ്പം തന്നെ പിടിച്ച് വീട്ടിൽ റിപ്പോർട്ട് ചെയ്യേ, അല്ലെങ്കിൽ അവിടെ ഇട്ട് തല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അതുകൊണ്ട് ഇവന്മാർ ഇവരുടെ പുറകെ തന്നെ ഹിറ്റ്ലർ മാധവം കുട്ടി കളിച്ച് നടക്കും. ഇതെനിക്ക് പറയാനുള്ളത് നിങ്ങൾ സ്ത്രീകളോടാണ്. ഇതുപോലുള്ള ഹിറ്റ്ലർ മാധവൻ കുട്ടികൾ നിങ്ങളുടെ നാട്ടിലും കാണും. ഇവന്മാർ ഇമോഷൻ്റെ പേരും പറഞ്ഞ് നിങ്ങളെ മുതലെടുക്കുകയാണ്. ഇവന്മാർ എന്തിനാണ് മുതലെടുക്കണേന്ന് വെച്ചാൽ അത് ഇവന്മാർക്ക് പോലും അറിയില്ല. ഇവന്മാരെ ആണത്തം കാത്തു സൂക്ഷിക്കാനാണോ എന്തിനാണോ എന്ന് ഇവന്മാർക്ക് പോലും അറിയാത്തൊരു കാര്യമാണ്. നിങ്ങൾ ഇവന്മാർ ഇതേമാതിരി ടോർച്ചർ ചെയ്യണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവന്മാരുടെ പോലെ ഓടിക്കോളാൻ പറയാം. ഇന്ത്യയിൽ സ്ത്രീവിരുദ്ധത ഇല്ല എന്ന് പറയുന്ന അമ്മാവന്മാർ ഈ മൂന്ന് സൽഗുണങ്ങളിലും പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ അവകാശവാദങ്ങളോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങളുടെ നാട്ടിലും കാണും ഇതുപോലുള്ള കുറേ ഹിറ്റ്ലർ മാധവൻ കുട്ടികൾ.
അങ്ങനെ ഓരോ ഹിറ്റ്ലർ മാതാവും കുട്ടികൾക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ വീഡിയോയിലൂടെ ഇവന്മാരൊരു ചെറിയ വശം മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവന്മാരൊരു വലിയ വശം തന്നെയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.